കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിലെ എക്കോ റൂമിൽ വെള്ളം കയറി ചികിത്സ തടസ്സപ്പെടുന്നു. ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട രോഗികളോട് മെഡിക്കൽ കോളേജ് ജീവനക്കാർ അപമര്യാദയായി പെരുമാറിയെന്നും പരാതിയുണ്ട്. ഹൃദ്രോഗിയായ 7 മാസം പ്രായമുള്ള കുഞ്ഞുമായി മെഡിക്കൽ കോളേജ് ആശുപത്രി കാർഡിയോളജി വിഭാഗത്തിൽ ചികിത്സക്കെത്തിയതാണ് ഇവർ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിന് എക്കോ സ്കാൻ ചെയ്യാനായി എക്കോ റൂമിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച. വെള്ളം കെട്ടിക്കിടന്ന് ചളിക്കുളമായ റൂമിൽ ചികിത്സ നൽകാനാകില്ലെന്ന നിലപാടിലായിരുന്നു ജീവനക്കാർ. 3 ദിവസം കഴിഞ്ഞ് വരാനായിരുന്നു നിർദ്ദേശം. റൂം വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കിട്ടിയ ജീവനക്കാരുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ എക്കോ ചെയ്യേണ്ട 106-ാം നമ്പർ റൂമിലേക്ക് ചെന്നപ്പോൾ ആ റൂമിൽ ഫുള്ള് വെള്ളമാണ്. റൂമിലും വാതിലിന് പുറത്തൊക്കെ വെള്ളം കെട്ടിക്കെടുക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ന് എക്കോ ആർക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ എല്ലാ ജോലിയും ഞങ്ങൾ സ്റ്റാഫിനെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആളെ വരുത്തി അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കാര്യം സാധിച്ചോന്ന് പറഞ്ഞു. 2 മാസം മുൻപ് എക്കോ സ്കാനിങ്ങിനായി നിർദ്ദേശിക്കപ്പെട്ടവർ വരെ ചികിത്സ കിട്ടാതെ മടങ്ങിയവരിൽപ്പെടുന്നു. മഴ ഇനിയും പെയ്താൽ ചികിത്സ കിട്ടാൻ വൈകുമോ എന്ന ആശങ്കയാണ് ഇവർക്ക്. രോഗികളോടുള്ള ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തിനെതിരെ നടപടിയെടുക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.